റഷ്യ ഉക്രൈൻ പ്രതിസന്ധി ഓരോ ദിവസം കഴിയുന്തോറും ഗുരുതരമാവുകയാണ്. റഷ്യയുടെ ഉക്രൈൻ അതിർത്തിയിലെ വൻ സൈനിക സന്നാഹം, വിഘടനവാദികളുടെ നിയന്ത്രണത്തിലുള്ള കിഴക്കൻ ഉക്രൈനിൽ അടുത്തിടെ നടന്ന ഷെല്ലാക്രമണം എന്നിവ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധഭീഷണി ഉയർത്തിക്കാട്ടുന്നു. ചരിത്രപരമായി റഷ്യയുടെ ശത്രുവായ നാറ്റോ ഉക്രൈൻ അധിനിവേശത്തിലൂടെയുള്ള റഷ്യൻ വിപുലീകരണത്തെക്കുറിച്ച് ആശങ്കാകുലരാണ്. എന്നാൽ ഇന്ത്യയുമായി കടലോ കരയോ വഴി അതിർത്തി പങ്കിടാത്ത ഒരു ദൂരദേശത്ത് നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് ഇന്ത്യ ആശങ്കപ്പെടുകയോ വിഷമിക്കുകയോ ചെയ്യണോ എന്നതാണ് ഇപ്പോൾ ഉയർന്നുവരുന്ന ഒരു ചോദ്യം. നിർഭാഗ്യവശാൽ ഈ ചോദ്യത്തിനുള്ള ഉത്തരം അതെ എന്നാണ്. കാരണം നിലവിലെ ഇന്ത്യയുടെ അവസ്ഥ ചെകുത്താനും കടലിനുമിടയിൽ പെട്ടതുപോലെയാണ്. വിദൂര യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഉക്രൈനും റഷ്യയും തമ്മിൽ സാധ്യതയുള്ള ഒരു യുദ്ധത്തിൽ ഇന്ത്യക്ക് എന്തെങ്കിലും റോളുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കിക്കാണാൻ ശ്രമിക്കാം. റഷ്യ ഉക്രൈൻ ആക്രമിച്ചാൽ ഇന്ത്യ വാഷിംഗ്ടണിനൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി 2022 ഫെബ്രുവരി 16 ബുധനാഴ്ച അമേരിക്ക പറഞ്ഞിരുന്നു. അതായത് ഒരു യുദ്ധമോ അധിനിവേശമോ ഉടൻ സംഭവിക്കുമെന്ന് അമേരിക്ക വിശ്വസിക്കുന്നു. എന്നിരുന്നാലും അടുത്തിടെ നടന്ന ക്വാഡ് മീറ്റിംഗിലും 2002 ജനുവരി 31 UN സുരക്ഷാ കൗൺസിൽ മീറ്റിംഗിലും ഇന്ത്യ ഉക്രൈനോട് നിഷ്പക്ഷ നിലപാടാണ് പുലർത്തിയത് എന്നതും ശ്രദ്ധേയമായിരുന്നു. ഇന്ത്യയുടെ ഈ നിഷ്പക്ഷ നിലപാട് പാശ്ചാത്യ വിശകലന വിദഗ്ധരുടെ രോഷത്തിന് കാരണമായിരുന്നു. എന്നാൽ ഇതൊരു പുതിയ ആരോപണമല്ല. കാരണം റഷ്യ ക്രിമിയെ പിടിച്ചടക്കിയപ്പോഴും ഇന്ത്യ നിഷ്പക്ഷ നിലപാടാണ് തിരഞ്ഞെടുത്തത്. ഇന്ത്യക്ക് കാലങ്ങളായി റഷ്യയുമായി അടുത്ത ബന്ധമാണുള്ളത്. റഷ്യയുടെ പ്രതിരോധ ഉപകരണങ്ങൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ. പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താൻ ഇന്ത്യ റഷ്യയെ ആശ്രയിച്ചിരുന്നുവെന്നോ നമുക്ക് പറയാൻ കഴിയും. കൂടാതെ ചരിത്രപരമായി ഇരു രാജ്യങ്ങളും തമ്മിൽ നല്ല ബന്ധമാണുള്ളത് എന്നതും ഇന്ത്യയെ നിഷ്പക്ഷ നിലപാടെടുക്കാൻ പ്രേരിപ്പിക്കുന്നു. എന്നാൽ ന്യൂഡൽഹിയെയും മോസ്കോയെയും ബന്ധിപ്പിക്കുന്നത് വ്യാപാര ബന്ധം മാത്രമല്ല. അതായത് ഇന്ത്യയുടെ അതിർത്തിയിൽ സംഘർഷമുണ്ടാക്കുന്ന ചൈനയ്ക്കെതിരെ റഷ്യ തിരിയാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു. ചൈനയും റഷ്യയും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന ബന്ധം ന്യൂഡൽഹിയെ മികച്ച സ്ഥാനത്തെത്തിക്കുന്നില്ലെങ്കിലും റഷ്യയുമായുള്ള ഇന്ത്യയുടെ നല്ല ബന്ധം ചൈനയ്ക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ചൈനയുടെ ആക്രമണത്തെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഘട്ടത്തിൽ ചൈനയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ റഷ്യ ഇന്ത്യക്ക് ആവശ്യമുണ്ട്. അതിനാൽ ഈ സംഘർഷത്തിൽ അമേരിക്കയുടെ പക്ഷം ചേരുന്നത് ഇന്ത്യ റഷ്യ ബന്ധം എന്നേക്കുമായി അവസാനിപ്പിക്കും. ഇങ്ങനെ സംഭവിച്ചാൽ ഒരു യുദ്ധമല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ തുടർന്നുള്ള ഉപരോധമുണ്ടാകുമ്പോൾ റഷ്യ ചൈനയെ കൂടുതൽ ആശ്രയിക്കേണ്ടി വരും. ഇത് ഇന്ത്യ തീർച്ചയായും ആഗ്രഹിക്കാത്ത ഒന്ന് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. ചൈനയുടെ വിപുലീകരണ പ്രവർത്തനങ്ങൾ വെട്ടിച്ചുരുക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഇന്തോ പസഫിക് ഗ്രൂപ്പായ ക്വാഡിൻ്റെ ഭാഗമാണ് അമേരിക്കയും ഇന്ത്യയും നിലവിൽ. ഇന്ത്യക്ക് അമേരിക്കയുടെ പിന്തുണ നഷ്ടപ്പെടുകയാണെങ്കിൽ അത് ചൈനയെ അവരുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആത്മവിശ്വാസമുള്ളതാക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അമേരിക്കയും റഷ്യയും തമ്മിൽ പരസ്പരം ശത്രുതയുണ്ടായേക്കാം. എന്നാൽ ചൈനയെ നേരിടാൻ ഇരു രാജ്യങ്ങളുടെയും പിന്തുണ ഇന്ത്യ ആഗ്രഹിക്കുന്നു. കൂടാതെ ഉക്രൈനിലുണ്ടാകുന്ന ഒരു യുദ്ധം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ചില സ്വാധീനങ്ങൾ ചെലുത്തും. ഒന്നാമതായി പാചക എണ്ണ കൂടുതൽ ചിലവേറിയതായേക്കാമെന്ന് ഇന്ത്യക്കാർക്ക് പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ വർഷം മാത്രം ഇന്ത്യ 1.8 ദശലക്ഷം ടൺ സൺഫ്ലവർ ഓയിൽ ഇറക്കുമതി ചെയ്തിരുന്നു. ഇതിൽ 74% ഉക്രൈനിൽ നിന്നാണെന്നത് ഇതിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഇതുകൂടാതെ വിതരണ ശൃംഖല തടസ്സപ്പെട്ടേക്കാം എന്നതിനാൽ ഇന്ധനം പോലെയുള്ള മറ്റ് നിരവധി ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കുമെന്നും കരുതപ്പെടുന്നു. എന്തായാലും ഉക്രൈൻ റഷ്യ പിരിമുറുക്കം ഒരു യൂറോപ്യൻ തലവേദനയാണ്. യൂറോപ്യൻ യൂണിയന്റെ പ്രതിരോധ സംവിധാനങ്ങൾ റഷ്യയെക്കാളും വളരെ സജ്ജവും വലുതുമാണെങ്കിലും അവർക്ക് വ്ളാഡിമിർ പുടിനെ പോലെ ഒരു ശക്തനെ നേരിടാൻ കഴിയില്ലെന്ന് കരുതപ്പെടുന്നു.